Hello everyone, welcome back to Informative IT SSC CGL examination 2022 ടയർ 1 എക്സാമിൻ്റെ റിസൾട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ ടയർ 1 എക്സാമിനേഷൻ പാസ്സായിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, അതുപോലെ ഈ എക്സാമിനേഷൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് വന്നിരിക്കുന്നത് തുടങ്ങിയ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് കട്ട് ഓഫ് മാർക്സ് നോക്കുകയാണെങ്കിൽ SC 89, ST 77, OBC 114, EWS 102, UR അല്ലെങ്കിൽ ജനറൽ കാറ്റഗറി 114 എന്നിങ്ങനെയാണ് കട്ട് ഓഫ് മാർക്സ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ ടയർ 1 എക്സാമിനേഷൻ പാസ്സായവർക്ക് മാത്രമായിരിക്കും ടയർ 2 എക്സാമിനേഷൻ എഴുതാൻ കഴിയുക. അതുപോലെ ഓരോ കാറ്റഗറീസിൽ നിന്നും സെലക്ട് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണവും ഇവിടെ കറക്റ്റായി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് ചെക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ ടോട്ടൽ 3,60,432 കാൻഡിഡേറ്റ്സ് ആണ് ഈ ടയർ 1 ക്ലിയർ ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത് റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കുകയാണെങ്കിൽ നമ്മളുടെ ടെലിഗ്രാം ചാനലിൽ ഈ CGL ടയർ 1 എക്സാമിനേഷൻ്റെ റിസൾട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവിടെ ലിസ്റ്റ് 1, ലിസ്റ്റ് 2, ലിസ്റ്റ് 3 എന്നിങ്ങനെയായിരിക്കും അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുക. അതിൽ ലിസ്റ്റ് 1 എന്നത് അസിസ്റ്റന്റ് ഓഡിറ്റ് ഓഫീസർ, അസിസ്റ്റന്റ് അക്കൗണ്ട്സ് ഓഫീസർ എന്നീ പോസ്റ്റുകളിലേക്ക് സെലക്ട് ആയ ഉദ്യോഗാർത്ഥികളുടെ ലിസ്റ്റാണ്. അതുപോലെ ലിസ്റ്റ് 2 എന്നത് ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ എന്നീ പോസ്റ്റിലോട്ട് സെലക്ട് ആയ ഉദ്യോഗാർത്ഥികളുടെ ലിസ്റ്റും. അതുപോലെ ലിസ്റ്റ് 3 എന്നതിലാണ് ബാക്കിയുള്ള എല്ലാ പോസ്റ്റുകളിലേക്കും സെലക്ട് ആയ ഉദ്യോഗാർത്ഥികളുടെ പേരുകൾ ഉണ്ടാവുക. അപ്പോൾ നിങ്ങളെല്ലാവരും ലിസ്റ്റ് 3 നിർബന്ധമായും ചെക്ക് ചെയ്തിരിക്കണം, കാരണം ഈ ലിസ്റ്റ് 3-യിലായിരിക്കും കൂടുതൽ ഉദ്യോഗാർത്ഥികളും സെലക്ട് ആയിട്ടുണ്ടാവുക. അതുപോലെ നിങ്ങൾ അസിസ്റ്റന്റ് ഓഡിറ്റ് ഓഫീസർ, അക്കൗണ്ട്സ് ഓഫീസർ തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് അപ്ലൈ ചെയ്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ലിസ്റ്റ് 1-ൽ മാത്രമായിരിക്കും നിങ്ങളുടെ റിസൾട്ട് വരിക. അതുപോലെ ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ എന്ന പോസ്റ്റിൻ്റെ റിസൾട്ട് ലിസ്റ്റ് 2-ൽ മാത്രവും, ബാക്കിയുള്ള എല്ലാ പോസ്റ്റുകളുടെയും റിസൾട്ടാണ് ഈ ലിസ്റ്റ് 3-ൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ അതിൽ ജോയിൻ ചെയ്ത് ഈ ലിസ്റ്റ് 3 എന്ന PDF ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഈ ടയർ 1 എക്സാമിനേഷൻ പാസ്സായ ഉദ്യോഗാർത്ഥികളുടെ റോൾ നമ്പറും നെയിമും കൊടുത്തിട്ടുണ്ടാകും. ഇവിടെ നിങ്ങളുടെ റോൾ നമ്പറും പേരും മാനുവലി ചെക്ക് ചെയ്യുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, കാരണം 3606 പേജസാണ് മൊത്തമുള്ളത്. അതുകൊണ്ട് നമ്മളുടെ റോൾ നമ്പർ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നതിനായി ടോപ്പിൽ സെർച്ച് ബാറിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ടാകും. ഏത് PDF വ്യൂവർ ആണെങ്കിലും അതിൽ സെർച്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടാകും. ആ സെർച്ച് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ റോൾ നമ്പർ അവിടെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്ത നമ്പർ അവിടെ ഇങ്ങനെ ഹൈലൈറ്റ് ആയി കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ റിസൾട്ട് നോക്കേണ്ടത്. അതുപോലെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ടൈപ്പ് ചെയ്താൽ ഉടൻ തന്നെ നമ്മളുടെ റോൾ നമ്പർ അവിടെ ഹൈലൈറ്റ് ആയി കാണിക്കുകയില്ല, കാരണം ഒരുപാട് പേജസ് ഉള്ളതുകൊണ്ട് തന്നെ അത് ലോഡ് ചെയ്തെടുക്കാൻ കുറച്ച് സമയമെടുക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ടൈപ്പ് ചെയ്ത് 1-2 മിനിറ്റ് വെയിറ്റ് ചെയ്തതിനു ശേഷം നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ എങ്ങനെയാണ് ഈ ടയർ 1 എക്സാമിനേഷൻ പാസ്സായിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കുകയെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇനി അടുത്തത് എങ്ങനെ നമ്മൾ എഴുതിയ ഈ എക്സാമിനേഷൻ്റെ മാർക്ക് അറിയാമെന്ന് നോക്കുകയാണെങ്കിൽ അതിനുള്ള ലിങ്ക് 22/2/2023 മുതൽ 8/3/2023 വരെ നമ്മളുടെ പ്രൊഫൈലിൽ അവൈലബിൾ ആയിട്ടുണ്ടാകും. ഈ പറയുന്ന ഡേറ്റിനുള്ളിൽ നമ്മളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മളുടെ മാർക്ക് കറക്റ്റായി അവിടെ അറിയാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ ടയർ 1 എക്സാമിനേഷൻ പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കും അതൊരു മോട്ടിവേഷൻ ആയിരിക്കും. അതുപോലെ ഈ വീഡിയോയെ പറ്റി മറ്റെന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അതും നിങ്ങൾ ഈ വീഡിയോന് താഴെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയ വീഡിയോകൾ ഇനിയും ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്